ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഷിറ ആൻഡ് സ്പൈസി. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല സോഫ്റ്റായ ടേസ്റ്റിയായ കേക്ക് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് ഞാൻ ബീറ്ററോ ഓവനോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഞാനൊരു അരിപ്പ വെച്ച് ഇതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തത് നല്ലപോലെ അരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു മിക്സിയുടെ ജാറെടുത്ത് ഇതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ നമുക്ക് അടിച്ചെടുക്കണം. നമ്മൾ ബീറ്റർ ഉപയോഗിച്ച് അടിച്ചെടുക്കുന്ന പോലെ ഫ്ലഫി ആയിരിക്കില്ല, എന്നാലും നമ്മൾ കേക്ക് നല്ല സോഫ്റ്റ് ആവും. ഇതിലേക്ക് 1/2 കപ്പ് വെജിറ്റബിൾ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ഞാൻ അടിച്ചെടുത്ത് നമ്മുടെ മൈദ കുറേശ്ശെ ഇട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഞാനെല്ലാം അടിച്ച് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പ് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി കുത്തി ഉടക്കരുത്, നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് വേണം ഇതെടുക്കാൻ. ഇപ്പം ഞാൻ ഇതുപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ബാറ്ററിൻ്റെ ഒരു കൺസിസ്റ്റൻസി കേട്ടോ. ഞാനിനി ഇതുപോലത്തെ ഒരു കേക്ക് ടിന്നിൽ ബട്ടർ പേപ്പർ വെച്ച് കുറച്ച് ബട്ടർ ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം, എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച കുക്കറാണിത്. ഇതിൽ റിംഗ് ഇറക്കി വെച്ച് ഇതിലേക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ 40-45 മിനിറ്റ് വേണം കുക്ക് ചെയ്തെടുക്കാൻ. എന്തായാലും നിങ്ങളൊരു 35 മിനിറ്റ് കഴിയാതെ ഒരിക്കലും കുക്കറ് തുറന്നു നോക്കരുത്. ഇതിപ്പോൾ 40 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കേക്ക് കുക്കായിട്ടുണ്ടോ നോക്കാൻ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് നോക്കാം. ഇപ്പോൾ നമ്മുടെ കേക്ക് നല്ലപോലെ കുക്കായിട്ടുണ്ട്, അതിലൊന്നും പറ്റി പിടിച്ചിട്ടില്ല. നമുക്കിതിൽ നിന്ന് മാറ്റാം. ഒരു കത്തി വെച്ച് സൈഡൊക്കെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് ഒന്ന് റിമൂവ് ചെയ്യാം. നമ്മുടെ കേക്ക് അടിക്കൊന്നും പിടിച്ചിട്ടില്ല, നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. ഈ ബട്ടർ പേപ്പർ ഒന്ന് മാറ്റിയെടുക്കാം. കണ്ടില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മളെ കേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചുതരാം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നല്ല സോഫ്റ്റാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ക്യാരറ്റിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റും അങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. കണ്ടോ, നമ്മളെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.